Hello guys, welcome back to CluelessPassports. അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചും ഒരു ട്രാവൽ സീരീസുമായിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾക്ക് കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാത്തത്. 2-3 ആഴ്ചയായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ഒരു ട്രിപ്പ് വന്നിരിക്കുകയാണ്. നമ്മൾ ഗോവയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മൾ ഗോവയിലാണ്, സൗത്ത് ഗോവയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. സൗത്ത് ഗോവയിൽ ചില നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് ഈ ഒരു സീരീസ് കൂടെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മൾ ഇവിടെ കുറച്ച് ദിവസം ഒരു 7 to 8 days ഈ ഗോവയിലുണ്ട്. അപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ഒരു ഗോവ സീരീസ് തന്നെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. ഗോവയിൽ പോവാത്ത സ്ഥലം, കുറച്ച് നല്ലൊരു ഓഫ് ബീറ്റ് പ്ലേസസ്, അതേപോലെ തന്നെ നല്ലൊരു വിഷ്വൽസ്, അതൊക്കെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോസ്, ഈ ഗോവ സീരീസ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളും സൗത്ത് ഗോവനെ കുറച്ച് അടിപൊളി വിഷ്വൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തുക. അപ്പോൾ ഞങ്ങളുടെ കൂടുതൽ ട്രാവൽ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഗോവ സീരീസ് പൊളിക്കാം നമുക്ക്. ഞങ്ങളുള്ളത് ഗോവയിലെ സത്തേൺ മോസ്റ്റ് പാർട്ടായിട്ടുള്ള പലോളമിലാണ് ഉള്ളത്. പലോളം ഒരു നല്ല നൈസ് ആൻഡ് കാം ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അധികം പേരൊന്നും ഈ ഒരു സ്ഥലത്തെ പറ്റിയിട്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല, കാരണം കൂടുതലും വരുന്നവരൊക്കെ സൗത്ത് ഗോവ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഈ കോൾവ ബെനോലം ആ ഒരു ഏരിയയൊക്കെ നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്യുക. ഈ ഒരു ഡൗൺ സൗത്ത്, ഈ പലോലം, അഗോണ്ട, ഈ ഒരു ഏരിയ ഒക്കെ ശരിക്കും നല്ല അടിപൊളി ബീച്ചാണ് ഇവിടെ, നല്ലൊരു സീനിക് വൈബാണ് ഇവിടെയൊക്കെ. അപ്പോൾ ആ ഒരു പ്ലേസിലാണ് ഞങ്ങൾ ഇന്നത്തെ ഫസ്റ്റ് ഡേ നമ്മൾ ഗോവയിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു റിസോർട്ടിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ ഉള്ളത്. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ വന്നെത്തി കുറച്ച് ടയേർഡ് ആയതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വന്നതൊക്കെ ഇവിടെ എത്തി കഴിഞ്ഞ ശേഷം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഓക്സിജൻ പലോലം എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് നമ്മൾ 2 ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളിപ്പോൾ പലോളം ബീച്ചിലാണുള്ളത്. പലോളം ബീച്ചിൽ ഞങ്ങളൊരു റിസോർട്ട് എടുത്തിട്ടുണ്ട്. ഓക്സിജൻ പലോളം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതാണ് ആ ബീച്ച് റിസോർട്ട്. ഈ ഒരു റിസോർട്ടിൽ നേരെ ബീച്ചിലേക്കും ഇറങ്ങാൻ പറ്റും. അങ്ങനെ ഒരു സൗകര്യമുള്ള ഒരു ബീച്ച് റിസോർട്ടാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണിത്. അപ്പോൾ പലോളം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിസോർട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. ഇവിടുത്തെ കോട്ടേജസ് ഒക്കെ ഒരു വുഡൻ ടൈപ്പ് വില്ല സ്റ്റൈലിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കുറേ കോട്ടേജസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ പല കാറ്റഗറി റൂംസും ഉണ്ട്. അപ്പോൾ ബേസ് കാറ്റഗറി സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഒരു 2000 to ഒരു 3500 വരെയുള്ള റേഞ്ചിൽ വരും. അപ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഒരു സ്റ്റാൻഡേർഡ് റൂമാണ്. ഇതല്ലാതെ ഇവിടെ ഡബിൾ റൂം ഉണ്ട്, അതേപോലെ ട്രിപ്പിൾ ഓക്യുപ്പൻസി റൂമുണ്ട്. അപ്പോൾ ഈ ഒരു റിസോർട്ടിനെ ചുറ്റി കുറേ റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവരെടുത്ത് കൊണ്ട് തരുന്നതും കൂടെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടെയാണിത്. അപ്പോൾ പലോലം ബീച്ച് നേരെ നമ്മൾക്ക് ഈ റിസോർട്ടിൻ്റെ മുന്നിൽ തന്നെയാണ്. അപ്പോൾ അതും പോയി കാണാം. അതിന് മുന്നേ നമ്മൾക്ക് ഇവിടുത്തെ റൂംസ് പോയി കണ്ടിട്ട് വരാം. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു റിസോർട്ടിലെ ട്രിപ്പിൾ ഓക്യുപ്പൻസി കാറ്റഗറിയിലുള്ള റൂമാണ്. ഇതൊരു വുഡൻ കോട്ടേജ് പോലെയാണ് ഇവിടെ ഉള്ള ഈ ഒരു റൂം കാണാൻ തന്നെ. അപ്പോൾ പുറത്ത് നമ്മൾക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യമുണ്ട്. ഇനി ഉള്ളിൽ പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഇവിടുത്തെ ഒരു വുഡൻ കോട്ടേജ് സ്റ്റൈലിലുള്ള റൂം. ഇവിടെ ഒരു ഡബിൾ ബെഡും പിന്നെ അതേപോലെ ഒരു എക്സ്ട്രാ ബെഡും വരുന്നുണ്ട് ഈ ഒരു ട്രിപ്പിൾ ഓക്യുപ്പൻസി റൂമിൽ. അപ്പോൾ ഫാമിലിയും കിഡ്സൊക്കെ ആയിട്ട് വരുമ്പോൾ താമസിക്കാൻ സൗകര്യമുള്ള റൂം തന്നെയാണ്. ഇവിടെ തന്നെ ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ട്, TV ഉണ്ട്, പിന്നെ അതേപോലെ ഒരു കബോർഡും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള റൂമാണ്. നമുക്ക് ബാത്റൂമും കൂടെ പോയി കാണാം. ബാത്റൂം അത്യാവശ്യം സൗകര്യമുള്ള ഒരു വലിയ ബാത്റൂമാണ് ഇവിടെ വരുന്നത്. ഇവിടെ റിസോർട്ട് കണ്ടാൽ തന്നെ നന്നായി വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. ഇവിടെ എല്ലാ റൂംസും എയർ കണ്ടീഷൻഡും ആണ്. അങ്ങനെ ഒരു നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ഓക്സിജൻ പലോളം എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ട്. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പലോലം, അഗോണ്ട, നമ്മളിന്ന് കുറച്ച് സ്ഥലങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ടാണ്. അഗോണ്ട, കാബോ, റമ, അങ്ങനെ കുറേ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് നമുക്ക് ഈ സൗത്ത് ഗോവയിൽ അതൊക്കെ പോയി കാണാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോവാം. ഇതവിടെ സിബി ഡ്രൈവിംഗ് ആണ്, മറ്റേ സിബി ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് കാണിക്കോ. ഹായ്.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് നല്ലൊരു വെജിറ്റേറിയൻ ഷോപ്പിലാണ് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഏത് റെസ്റ്റോറൻ്റ് ആണ് ചെയ്ത പേര്? മിൽ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് പോയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവൈലബിൾ എന്നുണ്ട്. നമ്മളിപ്പോൾ ദ മിൽ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഇവിടെ പലോളം ബീച്ചിൽ തന്നെ ഉള്ളത്. അപ്പം ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്, ദ മിൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വീഗൻ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻസ് നോക്കാം. ഈ ഒരു റെസ്റ്റോറൻറ്റ് വന്നിട്ട് ഒരു പഴയൊരു വീട് പോലെ ഒരു കൺസ്ട്രക്ഷനാണ്. നമുക്ക് ഉള്ളിൽ പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഇരിക്കാനായിട്ട് നല്ലൊരു കൗച്ച് സെറ്റപ്പിലാണ് ഇവിടെ ഉള്ളത്. ചെറിയൊരു വീടാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഉള്ളിലെ റെസ്റ്റോറൻറ്റ് നല്ലൊരു സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിൽ എന്തൊക്കെ ഓപ്ഷൻ അവൈലബിൾ ആണെന്ന് നോക്കാം. എന്തൊക്കെയാണ് സിബി ഉള്ളത്? ഫുൾ വീഗൻ ആ ഒരു ടൈപ്പാണല്ലേ, വെജിറ്റേറിയൻ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് ഒരു പാൻ കേക്ക് വിത്ത് ക്രീമാണ്, പിന്നെ ഹണിയൊക്കെ ആയിട്ടുള്ള. ഇവിടുത്തെ ഒരു മസാല ഓംലെറ്റ് വിത്ത് മൾട്ടിഗ്രെയിൻ ബ്രെഡാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടൊമാറ്റോൻ്റെ ഒരു സോസ് പോലെ വരുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ഡിഷും ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടും ഡയറി ഫ്രീ ആയിട്ടുള്ള ഒരു ഡിഷസ് ആണ്. ഇനി നമുക്ക് നോക്കാം വേറെ എന്തൊക്കെ ഡിഷസ് വരുന്നുണ്ടെന്ന്. ഇതൊരു ബർഗറാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതൊരു സാൻസിബർ ബർഗർ എന്നുണ്ട്. ഒരു ഫ്രൈഡ് എഗ്ഗും അതേപോലെ തന്നെ കുറച്ച് പൊട്ടാറ്റോ വെജസും പിന്നെ ഒരു ഗാർലിക്കിൻ്റെ ഒരു മൈനസ് ടൈപ്പ് ആയിട്ട് ഒന്ന് വരുന്നതാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബർഗറാണ്. ഇനിയൊന്ന് വന്നിട്ടുണ്ട് നമ്മൾക്ക് ഇതൊരു പാസ്ത, തോഫു കാഷ്യൂ ഒക്കെ ആയിട്ടുള്ള ഒരു പാസ്ത വന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ട് തീക്കുട്ടി? കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. സൂപ്പറാണോ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്യട്ടെ. ലാസ്റ്റ് 2 ഐറ്റം വന്നിട്ടുണ്ട്. ഇത് പാൻ കേക്ക്, ട്രോപ്പിക്കൽ പാൻ കേക്ക് വിത്ത് ഫ്രൂട്ട്സ്, ആ ഒരു ഹണി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനും പിന്നെ നമ്മളുടെ ഈ ക്രീപ്പേ ടൈപ്പിൽ സ്ക്രാമ്പിൾഡ് എഗ് ആയിട്ട് വരുന്ന ഒരു ഡിഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത ഒരു ഡിഷ്. എന്തായാലും ഒരു ഡിഫറെൻറ്റ് ട്രൈ തന്നെയായിരുന്നു ഒരു വീഗൻ റെസ്റ്റോറൻറ്റ്. എല്ലാം മച്ചാ സെബി எப்படி இருந்துச்சு டிஷ்? எல்லாமே டிஃப்ரெண்டாக இருந்துச்சுல்ல சாப்பிட்றதுக்கு. அந்த பாஸ்தா கொஞ்சம் ஹெர்ப்ஸ்லாம் அந்த பீட்டர் லீஃப் மாதிரி இருந்துச்சுல்ல ടേസ്റ്റ്. ഇത് പാസ്ത വന്നിട്ട് ബീറ്റർ ലീഫിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. ബർഗർ അന്ന് അടിപൊളിയായിരുന്നു. ബർഗർ സൂപ്പറായിരുന്നു അല്ലേ സിബി? എങ്ങനെയുണ്ടായിരുന്നു? ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നല്ലേ? എല്ലാമേ ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി കാണാം. നല്ലൊരു അടിപൊളി ന്യൂട്രീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇത് മിൽ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന്. ഇനി അടുത്ത് നമ്മൾക്ക് വേറെ ഏതെങ്കിലും സൗത്ത് ഗോവയിലെ ലൊക്കേഷൻസ് ഒക്കെ പോയി കാണാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സൗത്ത് ഗോവയിലെ ഫേമസ് ആയിട്ടുള്ള കാബോ ദി റാമ ഫോർട്ടിലേക്കാണ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോർട്ടാണ് ഇവിടെ സൗത്ത് ഗോവയിലുള്ളത്. കനക്കോണയിലാണ് ഈ ഒരു കാബോ ദി റാമ ഫോർട്ട് ഉള്ളത്. ഈ ഫോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ പണ്ടത്തെ പോർച്ചുഗീസ് സ്റ്റൈലിലുള്ള ഒരു ആർക്കിടെക്ചറൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ചർച്ചും ഉണ്ട്. ഉള്ളിൽ ഒരു സെയിൻറ്റ് ആൻ്റണീസിൻ്റെ ചർച്ചാണ് ഈ കാണുന്നത്. നമ്മൾ ഈ നോർത്തിലത്തെ ചപ്പോറ ഫോർട്ട് പോലെ തന്നെ ഉണ്ട്. ആ ഒരു ക്ലിഫ്, ആ എൻഡിലും ബീച്ചാണ്, ബീച്ച് വ്യൂ ആണ് ഫുൾ ആയിട്ട്. ശരിക്കും നല്ലൊരു അറേബ്യൻ സീ വ്യൂ തന്നെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. നമ്മൾക്ക് ഫോർട്ട് ഫുൾ ചുറ്റി കാണാം. ഇപ്പം നമ്മൾ ജസ്റ്റ് എൻ്റർ ആയ ഉടനെ ഒരു നേരെ കാണുന്നത് ഒരു ചർച്ചാണ്, സെയിൻറ്റ് ആൻ്റണീസിൻ്റെ ചർച്ച്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നടന്നു പോയി നോക്കാം. കാബോ ദി റാമ ബീച്ചിൽ നിന്ന് നമ്മൾക്ക് ഈ പെബിൾ ബീച്ച് എന്ന് പറഞ്ഞ ഒരു ഏരിയയ്ക്ക് പോകാൻ പറ്റും. നമുക്ക് ഈ ഒരു ഫോർട്ടിൻ്റെ ഇടയിലായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബീച്ച് ഫുള്ളായിട്ട് നമുക്ക് ഉള്ളിൽ താഴെ വരയ്ക്ക് പോകാൻ പറ്റുന്ന പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഏരിയ. കിഡിലൻ വ്യൂ ആണ്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ മേലെ ക്ലിഫ് എന്ന ഒരു സ്റ്റെപ്സ് ഇറങ്ങി വന്നിട്ടാണ് ഈ ഒരു താഴത്തേക്ക് എത്തുന്നത്, ഈ പെബിൾ ബീച്ചിലേക്ക് എത്തുന്നത്. ഇവിടെ ഒരു അടിപൊളി അറേബ്യൻ സീൻ്റെ ഒരു വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് വേണം പോകാൻ താഴോട്ട്. ഇടയിൽ ഇങ്ങനെ ചെറിയ ഷോപ്സൊക്കെ ഉണ്ട്.
ഇളനീരൊക്കെ കിട്ടുന്ന പോലത്തെ ഷോപ്സ് ഉണ്ട്. ഫോട്ടോസ് ഒക്കെ എടുക്കാൻ നല്ലൊരു അടിപൊളി വ്യൂ. ഈ നമ്മള് ഈ ശ്രീലങ്കയിലെ ഒരു സ്ഥലമില്ലേ ഇങ്ങനെ ആ ഒരു ക്ലിഫിൽ പോയിട്ട് ഇങ്ങനെ ഒരു ഫുൾ കോക്കനട്ട് ട്രീസ് ആയിട്ട് ബീച്ച് വ്യൂ ആയിട്ട് അതുപോലല്ലേ? ഇതൊക്കെയാണ് ഈ സൗത്ത് ഗോവയിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടത്. നമ്മൾ കുറേ പേര് നമ്മൾ ഈ കോൾവ ആ ഏരിയയൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ അതൊന്നും അല്ലാണ്ട് ഈ കാബോ റമ, പലോലം, അഗോണ്ട അധികം ആൾക്കാരില്ലാത്ത ഈ ഏരിയ ഒക്കെ സൂപ്പർ ആയിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് കാം ആൻഡ് ക്വയറ്റ്, നീറ്റ് ആൻഡ് ക്ലീൻ ബീച്ചാണ്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. താഴെ വരയ്ക്കുമ്പോൾ നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്നാണ് വന്നത്. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ മേലെ നിന്നാണ് വന്നത്. ഈ ഒരു ബീച്ച് വ്യൂ താഴെ വരയ്ക്ക് നമുക്ക് പോകാൻ പറ്റും. നമുക്ക് അവിടെ നമ്മളെ എല്ലാ ഫ്രണ്ട്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ കാബോ റമ ഫോർട്ടിന് താഴെ ഇറങ്ങി വന്ന് ഈ കാണുന്ന ഒരു വ്യൂ തന്നെയാണ് ഇവിടെയുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു അറേബ്യൻ സീൻ്റെ ഒരു ബീച്ച് വ്യൂ ആണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾക്കൊന്ന് റിലാക്സ് ചെയ്യുക, അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുക. അതിന് വേണ്ടി കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു വ്യൂ ഉള്ള ഒരു ബീച്ചാണ്. ഇതൊരു പെബിൾ ബീച്ച് എന്നാണ് ഇതിനെ പറയുക. ഫുൾ കല്ലാണ്. കുറച്ച് ഷൂസൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ നടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് കഷ്ടമാണ് നടക്കാൻ. പിന്നെ അടുത്ത് നമ്മൾ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, കാരണം നല്ല വഴുക്കലൊക്കെ ഉണ്ട് അവിടെ പാറയിലൊക്കെ. അപ്പോൾ ഒരു നല്ലൊരു വ്യൂ കാണാൻ പറ്റുന്ന ഒരു ബീച്ച് തന്നെയാണത്. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു കഫേ ഉണ്ട്, കേപ്പ് ഗോവ എന്ന് പറഞ്ഞൊരു കഫേ ഉണ്ട്, ഒരു ഫേമസ് കഫേ ഉണ്ട്. അവിടെ പോകാൻ നമുക്ക്. കാബോ റമ ഫോർട്ടിന് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മളിപ്പോൾ കേപ്പ് ഗോവ റെസ്റ്റോറൻറ്റ് ആൻഡ് റിസോർട്ട് ഇരിക്കുന്ന ഏരിയയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ റിസോർട്ടിലേക്കും ഇപ്പോൾ റെസ്റ്റോറൻറ്റ് പോകണമെങ്കിൽ റെസ്റ്റോറൻറ്റ് പോവാം. അപ്പോൾ അവിടേക്കുള്ള എൻട്രൻസ് ആണിത്. ഇവിടെ നിന്ന് നമുക്കൊരു അടിപൊളി ബീച്ച് വ്യൂ ആണ് കാണാൻ പറ്റുക. കണ്ടില്ലേ, നല്ലൊരു ബീച്ച് വ്യൂവും പിന്നെ ഇവിടെ കുറേ ഹട്ട് ടൈപ്പിലുള്ള റിസോർട്ട്സും ആണുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഉറങ്ങി. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോകാൻ പോകണം. പലോലം നൈറ്റ് മാർക്കറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ മാർക്കറ്റും പിന്നെ കുറച്ച് ബീച്ച് ഷാക്സ് ഒക്കെ ഉണ്ട്, അതും പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇരുന്ന ആ ഹട്ട്, ഓക്സിജൻ പലോലം പറഞ്ഞ റിസോർട്ടിൻ്റെ ഹട്ട്. പറഞ്ഞ സ്ട്രെയിറ്റ് നമ്മൾക്ക് പോകുന്നത് നമ്മുടെ ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബീച്ച് സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ ബീച്ച് ഫ്രണ്ടും അവൈലബിൾ ആണ്. കുറച്ച് തള്ളിയിട്ടാണെങ്കിലും ഇങ്ങനെ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് ബീച്ച് അടുത്തായിട്ട് തന്നെ വരും. കുറേ ബീച്ച് ഷാക്സ് ഇതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പോയിരുന്ന് ഞങ്ങൾക്ക് ഡിന്നറും അത് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ റിസോർട്ടിൽ നിന്ന് ഓക്സിജൻ പലോലം റിസോർട്ടിൽ നിന്ന് കുറച്ചൊരു 50 മിനിറ്റ് നടന്നാൽ തന്നെ നമ്മൾക്ക് ബീച്ചാണ്. നല്ലൊരു അടിപൊളി ബീച്ചാണ് നമ്മളുടെ ഈ പലോലം ബീച്ച് എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും വന്ന് ബീച്ചിലെ ഒരു സൺസെറ്റ് ടൈമിൽ വന്നതാണ്. ഒരു നല്ലൊരു വൈബ്ലെസ് വ്യൂ ഇവിടെ நல்லா இருக்குல்ல, സെമയാണ് இருக்குது. ആക്ച്വലി ഒരു ബീച്ച് ഷാക്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. കുറേ ലൈൻ, ഈ ഒരു ലൈനിൽ ഫുള്ളായിട്ട് ബീച്ച് ഷാക്സ് തന്നെയാണ്. നമ്മുടെ റിസോർട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്കിലാണ് നമ്മുടെ റിസോർട്ട് ഉള്ളത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിലാണ് നമ്മുടെ ഈ ഓക്സിജൻ പലോലം റിസോർട്ട് വരുന്നത്. സി ഷേപ്പിലുള്ള ഒരു ബീച്ചാണ് പലോലം. ഈ ഒരു ഗോവയിൽ തന്നെ ഒരു നല്ലൊരു അടിപൊളി ബീച്ചാണ്, ലൊക്കേഷനാണ് ഈ പലോലം ബീച്ച് എന്ന് പറയുന്നത്. ഇനി നേരെ ബീച്ചിൽ നിന്ന് നമ്മൾ മാർക്കറ്റ് റോഡിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ബീച്ചിലേക്കുള്ള മെയിൻ എൻട്രൻസ് ആണ്. ഇപ്പോൾ നമ്മൾ വന്നത് നമ്മുടെ റിസോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള വഴി കൂടെ അല്ലേ, ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവഴി പോയി കഴിഞ്ഞാൽ കുറേ മാർക്കറ്റ് സ്ഥലങ്ങളൊക്കെ എത്തും. അപ്പോൾ നമ്മൾക്ക് ഈ മാർക്കറ്റൊക്കെ പോയി കണ്ടിട്ട് വരാം. എവിടേക്കാണ് എല്ലാവരും കൂടെ? നമ്മൾ ആ എൻട്രൻസ് വഴി പുറത്ത് പോകാന്നല്ലേ പറഞ്ഞേ? ചെറുതായിട്ടൊന്ന് ചായ കുടിച്ചിട്ട് നമുക്ക് പിന്നെ മാർക്കറ്റിൽ പോയി പിന്നെ കുറെ ലേറ്റ് ആവില്ലേ? ശരി, അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോവാം. ഏതെങ്കിലും ഒരു ബീച്ച് ഷാക്കിൽ പോവാം. അങ്ങനെ ഞങ്ങളിവിടെ ബീച്ചിന്റെ മുന്നിലായിട്ട് തന്നെയുള്ള ഒരു കഫേ സിൽവർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു കഫേയിലേക്ക് വന്നിരിക്കുകയാണ്. അത് ബീച്ചിൻ്റെ നേരെ മുന്നിൽ തന്നെ ആയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ലൈറ്റായിട്ടൊരു സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ബീച്ച് ഷാക്സിലൊക്കെ നേരത്തെ എൻജോയ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ പലോളം മാർക്കറ്റ് ഒന്ന് ചുറ്റാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരെ എൻട്രൻസിൽ നിന്ന് ബാക്കിൽ അവിടെ എൻട്രൻസ്, അവിടെ നിന്ന് നേരെ വന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ മാർക്കറ്റ് ഏരിയ ആണ്. അപ്പോൾ നൈറ്റ് ആകുമ്പോഴാണ് ഈ മാർക്കറ്റ് നമുക്ക് കുറച്ച് ലൈവ്ലി ആവുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മാർക്കറ്റൊക്കെ പോയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. ഇവിടുത്തെ മാർക്കറ്റിൽ കുറേ ടൈപ്പ് ഇങ്ങനത്തെ ഡ്രസ്സുകൾ, ബാഗ്, പിന്നെ അതേപോലെ ഡ്രീം ക്യാച്ചേഴ്സ്,
കുറേ ഇങ്ങനത്തെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ആയിട്ട് കുറേ സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഫുൾ ഡ്രീം ക്യാച്ചേഴ്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഈ ഒരു നൈറ്റ് മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എവിടെയും പോയി നോക്കാം. ഇതിനിയൊരു ഷോപ്പാണ്. ഇവിടെ നല്ല അടിപൊളി ബാഗുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നല്ല നൈസ് ഒരു ക്രോഷ്യ ടൈപ്പിലുള്ള ഒരു ബാഗ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേപോലത്തെ കുറേ ഇങ്ങനത്തെ ബാസ്കറ്റ്സ്. സൂപ്പറായിട്ട് അഞ്ജലി ഇവിടെ ഡ്രസ്സ് നോക്കാൻ വന്നിരിക്കുകയാണ്. നല്ല ഫാഷൻ ഡ്രസ്സുകളുണ്ടല്ലേ അഞ്ചു? ഇതൊക്കെ വൺ ടൈം യൂസ് തന്നെ ആയിരിക്കും അഞ്ചു? ചുമ്മാ ഗോവ പോകാൻ കഴിയണമായിരിക്കും ഇവിടെ ഇട്ടിട്ട് പിന്നെ തന്നെ യൂസ് ചെയ്യാം. നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്. ഇത് ഹെപ്പി ഡ്രം എന്ന് പറഞ്ഞ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ആണ്. ഇങ്ങനെ തട്ടുമ്പോൾ നമുക്ക് സൗണ്ട് വരും. അതേപോലെ ഹെപ്പി ഡ്രം, തബ്ല, അങ്ങനെ കുറേ ഐറ്റംസ് മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് അവൈലബിൾ ആണ്. മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് മാത്രമല്ല, നമ്മൾക്ക് മൂപ്പരാണ് മ്യൂസിക് ഇൻസ്ട്രക്ടർ. നമുക്ക് ഓൺലൈനായിട്ട് ടീച്ച് ചെയ്ത് തരുന്നതാണ് പറയണത്. ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഇവിടെ മേടിച്ചിട്ട് പോയാൽ നമുക്ക് എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടോ ഇല്ല അതൊക്കെ നമ്മൾക്ക് മൂപ്പൻ്റെ അടുത്ത് ലൈവായിട്ട് ഓൺലൈനിൽ തന്നെ ചെയ്ത് തരും. ഓൺലൈനിൽ ഒരു ടീച്ചിങ് ക്ലാസ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ യു ഡു ഓൺലൈൻ ടീച്ചിങ്, റൈറ്റ്? ഓക്കെ, വാട്ട്സ് യുവർ നെയിം? My name is Tufail. Tufail. Yes. Okay. I teach you djembe, tabla, happy drum. Happy drum. Okay. You teach everything, huh? Okay, bhaiya. Okay, fine. I will just mention your details. Like some people, you come my shop, I give good price. Sure. അപ്പോൾ നിങ്ങൾ നമ്മുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ഒക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ പലോലമിലിരിക്കുന്ന ഇന്ത്യൻ ഹാൻഡ് മെയ്ഡ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് അവിടെ വന്നു വെച്ചാൽ നിങ്ങൾക്ക് ഇതൊക്കെ മേടിക്കാൻ പറ്റും. നൈറ്റ് നല്ലൊരു മ്യൂസിക്കൽ വൈബൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ പലോളം ബീച്ചിൽ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ ഷാക്സ് ഉണ്ട്. നല്ലൊരു പീസ്ഫുൾ ആൻഡ് കാം ബീച്ചും കൂടെയാണ് ഈ പലോളം ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നൈറ്റ് ഞങ്ങൾ ഇവിടെ ഒരു ഷോർ എന്ന് പറഞ്ഞൊരു ബീച്ച് ഷാക്കിലാണ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും, ഇങ്ങനെ ഒരു ടെൻറ്റ് സെറ്റപ്പിലാണ് ഇവിടെ ബീച്ച് ഷാക്ക് ഉള്ളത്. അപ്പോൾ അതിലിരുന്ന് നമ്മൾക്ക് ഫുഡ് കഴിക്കാം. നമ്മൾക്ക് ബീച്ചിൻ്റെ ആ ഒരു സൗണ്ടൊക്കെ കേട്ട് ആസ്വദിച്ച് നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ ഇതുപോലെ നിറയെ ബീച്ച് ഷാക്കുകളുണ്ട്. ഇതുപോലെ കാം ആൻഡ് പീസ്ഫുൾ ആയിരുന്നു കഴിക്കാൻ പറ്റുന്നതും. പിന്നെ അതേപോലെ ബീച്ചിൽ തന്നെ നമ്മൾക്ക് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ കുറേ ഷാക്കുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ മെയിനായിട്ട് ഗോവ വന്നാൽ തന്നെ നമുക്കറിയാം ഫേമസ് ആയിട്ടുള്ളത് ഇവിടുത്തെ ബീച്ച് ഷാക്സും ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു വൈബൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ ഷോർ എന്ന് പറഞ്ഞ ബീച്ച് ഷാക്ക് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഷോർ എന്ന് പറഞ്ഞ ബീച്ച് ഷാക്സിൻ്റെ മുന്നിലുള്ള ഒരു ടെൻറ്റ് സെറ്റപ്പാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നമ്മളെല്ലാവരും വന്നിരിക്കുന്നുണ്ട്. നല്ലൊരു മ്യൂസിക്കൊക്കെ കേട്ട് നമ്മൾക്ക് ഫുഡൊക്കെ കഴിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ക്യാൻഡിൽ ലൈറ്റൊക്കെ വെച്ച് ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് ഓരോരോ ടെൻറ്റ്സ് ആണ് ഉള്ളത് ഇവിടെ. நல்ல ஒரு எக்ஸ்பீரியன்ஸ்ல இந்த ஒரு டென்ட்ல எல்லாம் வந்து ஸ்டே பண்றதுங்க அவ்வளவு தூரம் வந்ததுக்கு சூப்பர். கரெக்ட். സിബേ നല്ലൊരു ചില്ലിങ് ആംബിയൻസ് അടിപൊളിയായിട്ടല്ലേ ബീച്ച് ഷാക്സ് അങ്ങനെ ചില്ല് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ ഒരു ബീച്ച് ഷാക്സ് ഒക്കെ വരികയാണെങ്കിൽ നമ്മളുടെ ഈ പലോലം തന്നെ ദ ഷോർ എന്ന് പറഞ്ഞ ഒരു ബീച്ച് ഷാക്സ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെയൊക്കെ പോയി വെച്ച് ഇങ്ങനെ ടെൻറ്റിലൊക്കെ ഇരുന്ന് നിങ്ങൾക്ക് ഒരു റൊമാൻറ്റിക് നൈറ്റൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഞങ്ങളൊരു 6 members ആയിട്ട് വന്നിരിക്കുന്നത് ഗ്രൂപ്പ് റൊമാൻറ്റിക് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ഡിന്നറാണെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട്. ഇവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്തിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ബീച്ചിൽ വന്നിട്ടുണ്ട്. ബീച്ചിൽ ഒരു ആക്ടിവിറ്റി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കയാക്കിങ് ഇവിടെ പലോലം ബീച്ചിൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ നമ്മൾ കയാക്കിങ് നമ്മൾ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അത് ബീച്ചിൽ നമ്മൾ കയാക്കിങ് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടാണ്. ഈ ഒരു ലൊക്കേഷനിലാണ് നമ്മൾ കയാക്കിങ് ട്രൈ ചെയ്യാൻ പോണത്. നമുക്ക് ഇങ്ങനെ പോയി ആ ഒരു ചെറിയൊരു ഐലാൻഡ് പോലെ അല്ലേ, അവിടെയൊക്കെ നമുക്ക് അങ്ങനെ കയാക്കിങ് ചെയ്തിട്ട് ഞാൻ തിരിച്ചിങ്ങനെ വരാം. നമ്മൾക്ക് ഒരാൾക്ക് പെർ പേഴ്സൺ 200 rupees എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു 5 പേരുണ്ട്. നമുക്ക് 2 പേരിരിക്കുന്ന കയാക്കിംഗ് ബോട്ടും ഉണ്ട്, അതേപോലെ തന്നെ ഒരു പേര് റോ ചെയ്യുന്ന പോലത്തെ കയാക്കിംഗ് ബോട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ സിബി വന്നിട്ട് ഒരാളായിട്ട് പോകുന്നു. ബാക്കി ഞങ്ങൾ 2 പേരും പിന്നെ വേറെ സിബിയും അവൻ്റെ വൈഫും ഞങ്ങൾ 2 പേരും പേരായിട്ട് ഒരു കയാക്കിങ്ങിലാണ് രണ്ട് കയാക്കിങ്ങിലാണ് പോണത്. അപ്പോൾ ആ കയാക്കിങ് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഈ കയാക്കിങ് പോണത് ദേവാസ് കയാക്ക് എന്ന് പറഞ്ഞ് ഒരു സെൻറ്ററിലാണ് പോണത്. പെർ പേഴ്സൺ ഞാൻ പറഞ്ഞ പോലെ പെർ പേഴ്സൺ 200 ആണ്. നമ്മൾ ഇങ്ങനത്തെ 2 പേരിരിക്കുന്ന കയാക്ക് വരും. ഇതാ ഇപ്പോൾ ഈ 2 പേരിരിക്കുന്ന കയാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലാണ് ഇവിടെയാണുള്ളത്. നമുക്ക് ഈ ദേവാസ് കയാക്ക് എന്ന് പറഞ്ഞിട്ട് മുന്നിൽ തന്നെ കാണാൻ പറ്റും, വലുതായിട്ടൊരു ബോർഡ് കാണാൻ പറ്റും. ഇതെങ്ങനെ നമ്മൾക്ക് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ കൂട്ടിയിട്ടുണ്ട് പോവുക. നമ്മൾ തന്നെയാണ് സെൽഫ് കയാക്ക് ചെയ്തിട്ട് പോണ പോലെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കയാക്ക് എന്ന് പറയുന്നത് 2 പേരിരിക്കുന്ന കയാക്കാണ്. ഇതൊരു സിംഗിൾ കയാക്കാണ്. അപ്പോൾ എല്ലാം പെർ പേഴ്സൺ 200 വരുന്നത്, ഡ്യുവൽ ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും. അപ്പോൾ നമ്മൾക്കൊരു കയാക്കിംഗ് എക്സ്പീരിയൻസ് ബീച്ചിൽ ചെയ്യാം. എല്ലാം റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് കയാക്കിങ് ചെയ്യാം. അത് ബീച്ചിൽ ഫസ്റ്റ് ടൈം അല്ലേ സിബി? ബീച്ചിലെ ഫസ്റ്റ് ടൈം തന്നെ കയാക്കിങ് പണിയിരിക്കല്ല. ஆனால் ബീച്ചിലെ ഫസ്റ്റ് ടൈം തന്നെ. അങ്ങനെ റിവറിൽ ആ ഒരു സൈലൻറ്റ് അതിൽ തന്നെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഞങ്ങൾ റെഡിയായി. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. കയാക്കിങ് പോകണം, വാറ് പോകണം, വലിയ നമ്മൾ പോകണം. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാം. 1 മണിക്കൂർ അല്ലേ, 1 മണിക്കൂർ കയാക്കിങ്. Enjoy guys. സിംഗിൾ ഓട്ടം കുറച്ചും കൂടെ ഇതിലുണ്ടല്ലേ? സിംഗിൾ ഓട്ടം 2 സിംഗിൾ എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ 2 ആളും ഒരു അടിപൊളി കയാക്കിംഗ് ഒക്കെ ചെയ്തിങ്ങനെ വരികയാണ്. അപ്പോൾ കടലിൻ്റെ അടുക്കാണോ? നടുക്കൊന്നല്ല, കടലിലാണ് ഇപ്പോൾ. അപ്പോൾ ഒരു അടിപൊളി കയാക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ മുതുകുവേന എനിക്കുണ്ടല്ലേ? നല്ല മുതുകുവേന. ബാക്കിൽ ഇരിക്കുന്നവർക്ക് കുറച്ച് മുതുകുവേന ഉണ്ട്. ഫ്രണ്ടിൽ കുഴപ്പമില്ല, സൗകര്യമായിട്ടിരിക്കുക. പക്ഷെ ബാക്കിൽ ഇരിക്കുന്നവരാണ് ശരിക്കും ഡയറക്ഷനൊക്കെ ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് നല്ല വ്യൂ ആണ്. നമ്മളിങ്ങനെ കടലൊക്കെ കണ്ടിങ്ങനെ പോവാണ്. അവിടെ ഒരു ചെറിയൊരു ഐലൻഡൊക്കെ ഉണ്ട്. എന്തായാലും സൂപ്പറായിട്ടുണ്ട് കയാക്കിങ്. അതും രാവിലെ നേരത്തെ തന്നെ വന്ന് ചെയ്യണം, അപ്പോഴേ കുറച്ചും കൂടെ രസം ഉണ്ടാവുള്ളൂ. ആ ഒരു വെയിലൊക്കെ വരുന്ന ടൈമിൽ കയാക്കിങ് ചെയ്യണം കുറച്ചും കൂടെ ബെസ്റ്റ്. നമ്മൾ ബീച്ചിൽ നിന്ന് ഇത്ര ദൂരം കയാക്കിങ് ചെയ്ത് വന്നു. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുമ്പോൾ നമ്മുടെ ഈ പലോലം ബീച്ച്. പലോലം ബീച്ച് എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലേ ജോ? നന്നായിട്ടുണ്ട് അല്ലേ? 1 hour ആണ് ഈ ഒരു കയാക്കിങ്ങിൻ്റെ ടൈമിങ്. നമുക്ക് 1 hour ഇങ്ങനെ കയാക്കിങ് ചെയ്ത് എൻജോയ് ചെയ്യാം. അയ്യോ നമ്മുടെ 2 പേര് ഇടിക്കാൻ വരുന്നു ഗായ്സ്. ഓ അവരങ്ങനെ മാറിപ്പോയി, സമാധാനമായി. ഓ കമോൺ. അയ്യോ തിരിച്ചും വരുന്നു ഗായ്സ്. എടാ നല്ല ടയർഡായിട്ടാ. ഇടിച്ച് ഗൈസ്, നല്ല ടയർഡായി. 1/2 hour കയാക്ക് ചെയ്യുമ്പോഴേക്കും എന്നെ മതിയായി. ദൈവമേ, നല്ല എക്സസൈസ് ആണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ടയേർഡായി ഞങ്ങൾ കയാക്കിങ് ചെയ്തിട്ട്. മെയിനായിട്ട് അഞ്ജലിയാണ് ചെയ്തത്. അഞ്ജലി, ക്രെഡിറ്റ് ഗോസ് ടു യു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ടയേർഡായിരിക്കില്ല, നല്ല വർത്ത് ഇല്ല. 200 rupees വർത്ത്. അതും ബീച്ചിൽ ഈ ഒരു ഏരിയയിലൊക്കെ കയാക്ക് ചെയ്യുന്നത് കുറേ പേര് ചെയ്യുന്നുണ്ട്. അത് ആ ദൂരത്തൊക്കെ അവിടെയൊക്കെ ചെയ്യുന്നുണ്ടാവും കുറച്ച് പേരൊക്കെ കയാക്കിങ് ഒക്കെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും പലോലം വന്നു വെച്ചാൽ മസ്റ്റ് ട്രൈ ആണ്.
അപ്പോൾ നമ്മൾക്ക് ഇത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പോവാം അല്ലേ? കുറച്ച് ഞാൻ ബീച്ചിൽ കുളിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഓക്സിജൻ പലോളം എന്ന ഈ ഒരു റിസോർട്ടിൽ നിന്ന് ഇപ്പോൾ ചെക്കൗട്ട് ചെയ്യാണ്. ഇനി ഇവിടുന്ന് നേരെ സൗത്ത് ഗോവയിലെ മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു പലോളം ബീച്ച് ശരിക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇവിടുത്തെ ആ ഒരു കയാക്കിംഗ് സ്പോട്ടാവട്ടെ, നിറയെ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ ചെയ്യാൻ. അതുപോലെ തന്നെ ഒരു പീസ്ഫുൾ ആൻഡ് കാം ആയിട്ടുള്ളൊരു ബീച്ച് കൂടെയാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ലൊക്കേഷനാണിത്. അതേപോലത്തെ ഇവിടുത്തെ സ്റ്റേയും അതുപോലെ തന്നെ വളരെ നല്ലൊരു സ്റ്റേ ആയിരുന്നു. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതുപോലത്തെ വേറെയും പല റിസോർട്ടുകളും ഈ ഒരു പലോളം ബീച്ചിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും ചൂസ് ചെയ്യാം. അപ്പോൾ പലോളം ബീച്ചിനെ പറ്റിയിട്ടുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കാതെ ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗോവയിലെ മറ്റൊരു ലൊക്കേഷനുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരയ്ക്കും സൈനിങ് ഓഫ് ഫ്രം CluelessPassports.